അനേകർക്കും നിങ്ങളുടെ ഈ ശുശ്രൂഷയിലൂടെ നന്മയെ പ്രാപിപ്പാൻ തക്കവണ്ണം പരിശുദ്ധനായ കർത്താവ് ഇടവരുത്തുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ നാം ചിന്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ രാത്രിയിൽ നാം കഴിഞ്ഞ 3 രാത്രികളിലായി ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ദൂതുകൾ നാം ശ്രവിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഇന്ന് രാത്രിയിൽ ഒന്നാം ദൂതിന്റെ ദൂതിൽ വളരെ സവിശേഷമായ ഒരു വിളി ലോകത്തിന് കൊടുക്കുന്നതിനെ കുറിച്ച് നാം വളരെ പ്രത്യേകമായി പഠിക്കുവാൻ തക്കവണ്ണം ഈ രാത്രിയിൽ കടന്നു പോവുകയാണ്. അതായത് വർഷിപ്പ് ദ ക്രിയേറ്റർ. വർഷിപ്പ് ദ ക്രിയേറ്റർ. എന്റെ സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു സെക്കൻഡ് കാണാമോ? ഓക്കെ. സോ നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാം ദൂതന്റെ ദൂതിൽ അടങ്ങിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവിക ആലോചനയാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആഹ്വാനമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. അതായത് വർഷിപ്പ് ദ ക്രിയേറ്റർ. അതായത് സൃഷ്ടാവായ ദൈവത്തെ നമസ്കരിപ്പാൻ ഒന്നാം ദൂതന്റെ ദൂതിൽ യഹോവയായ ദൈവത്തിന്റെ ദൂതൻ ലോകത്തോട് വിളിച്ചറിയിക്കുന്നു. നമുക്കറിയാം ഈ ദൂതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന്. ഈ വാക്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഒന്നാം ദൂതന്റെ ദൂതിൽ സൃഷ്ടാവായ ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം ഒരു ആഹ്വാനം ദൂതൻ നൽകുവാൻ തക്കവണ്ണം ഇടയായത്? അതൊന്നാമത്തെ കാര്യം. എന്തുകൊണ്ടാണ് സൃഷ്ടാവായ ദൈവത്തിനെ ആരാധിപ്പാൻ ഒരു ആഹ്വാനം ഈ ലോകത്തിന് മുൻപാകെ നൽകുവാൻ ദൂതൻ ഇടയായത്? അതിനൊരു പ്രധാനപ്പെട്ട കാരണം, ഈ ലോകത്തിൽ ദൈവത്തിന്റെ സാദൃശ്യ പ്രകാരം ഉണ്ടാക്കപ്പെട്ട ദൈവത്തിന്റെ മനുഷ്യർ, ദൈവത്തിന്റെ മക്കൾ സൃഷ്ടാവായ ദൈവത്തിന് പകരം സൃഷ്ടികളായവയെ ആരാധിക്കുന്നു എന്ന കാരണം നിമിത്തം പരിശുദ്ധനായ ദൈവം ഈ ലോകത്തുള്ള സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവുമായവരോട് വളരെ അത്യുച്ചത്തിൽ അവർ ആരാധിക്കേണ്ടിയത് സൃഷ്ടികളെയല്ല, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നാം കാണുന്ന വിവിധങ്ങളായ രൂപങ്ങളെയോ ഭാവങ്ങളെയോ മൃഗങ്ങളെയോ പക്ഷികളെയോ രൂപങ്ങളെയോ അല്ല, മറിച്ച് അവർ ആരാധിക്കേണ്ടിയത് സൃഷ്ടാവായ ദൈവത്തെയാണ് എന്ന ശക്തമായ ഒരു ആഹ്വാനം വളരെ അത്യുച്ചത്തിൽ ഈ ഒന്നാമത്തെ ദൂതൻ നൽകിക്കൊണ്ടിരിക്കുന്നു. മറന്നുപോയ, അല്ലെങ്കിൽ ലോകം സൃഷ്ടാവായ ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം മറന്നുപോയപ്പോൾ ദൈവത്തിന്റെ ജനത്തിന്റെ ശ്രദ്ധയെ സൃഷ്ടാവായ ദൈവത്തിന്റെ ആരാധനയിലേക്ക് മടക്കി വരുത്തുവാൻ ഒന്നാമത്തെ ദൂതൻ ലോകത്തുള്ള സകല ഭാഷയും ജാതിയും ഗോത്രവും വംശവുമായവരുടെ ശ്രദ്ധയെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുവാൻ തക്കവണ്ണം ഈ ഭൂമിയിൽ തന്റെ ശുശ്രൂഷയിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. ഇറ്റ് ഈസ് എ ചലഞ്ചിങ് മെസ്സേജ്. ഒരു വെല്ലുവിളിയുടെ സന്ദേശമാണ് ആ ദൂതൻ കേൾവിക്കാരായ സകല ഗോത്രവും ഭാഷയും വംശവും ജാതികളുമായവരുടെ മുൻപാകെ വയ്ക്കുന്നത്. എ ചലഞ്ചിങ് മെസ്സേജ്. വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു സന്ദേശം. എന്താണ് വെല്ലുവിളി നിറഞ്ഞ സന്ദേശം എന്ന് പറയുവാൻ കാരണം ലോകത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന സമയം വരെ ലോകത്തുള്ള സകല മനുഷ്യരെയും സാത്താൻ വഞ്ചിച്ചും സാത്താൻ പരീക്ഷിച്ചും ചതിച്ചും അവൻ തന്റെ ഇഷ്ടപ്രകാരമുള്ള ആരാധനാ രീതികളോട് ബന്ധപ്പെട്ട് ദൈവത്തിൽ നിന്നും അകന്നു കഴിയുവാൻ ലോകത്തുള്ള സകല മനുഷ്യരെയും ചതിച്ചിരിക്കുന്നു, വഞ്ചിച്ചിരിക്കുന്നു. എന്നാൽ ഈ ഒരു സന്ദേശം കേൾക്കുന്നതിലൂടെ നാം ഓരോരുത്തരും നമ്മുടെ ചിന്തകളെ മനസ്സിലാക്കി നമ്മുടെ തെറ്റുകളെ തിരുത്തി സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം നാം മടങ്ങി വരുമ്പോൾ നമ്മുടെ മടങ്ങി വരവ് ഒരു വെല്ലുവിളിയായി തീരുന്നു. അതുകൊണ്ടാണ് ഈ സന്ദേശം കേൾക്കുന്ന അനേകരും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കണം, ദൈവത്തിന്റെ 10 കൽപ്പനകൾ അനുസരിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും സൃഷ്ടാവായ ദൈവത്തെ നാം ആരാധിക്കുവാൻ വിളിക്കപ്പെടുമ്പോൾ ആ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്കൊരു ദിവസം ദൈവം ഉൽപ്പത്തിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ആ ദൈവമാണ് സർവ്വത്തെയും ഉണ്ടാക്കിയത്. ആ ദൈവം അതുകൊണ്ട് യഹോവയായ ദൈവം 7-ാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. ഏതുകൊണ്ടാണ് ഈ അതുകൊണ്ട്? അതായത് ദൈവം 6 ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഒക്കെ ഉണ്ടാക്കി ശേഷം 7-ാം ദിവസത്തിൽ സ്വസ്ഥനായിരുന്നു. ആ ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. ആയതിനാൽ ആ ദിവസം
നാം ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം നമ്മോട് അതിശക്തമായ ഒരു ആഹ്വാനം യഹോവയായി ദൈവം ആ ദൂതനിലൂടെ നൽകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഈ വാക്കിന്റെ അർത്ഥം നാം പരിശോധിക്കുമ്പോൾ ടു വർഷിപ്പ്, ഈ ഒരു പ്രധാനപ്പെട്ട പദപ്രയോഗത്തിൽ ടു വർഷിപ്പ് മീൻസ് ടു ബൗ ഡൗൺ, ടു പ്രോസ്ട്രേറ്റ് വൺ സെൽഫ്. നാം ദൈവത്തിന് മുൻപാകെ സാഷ്ടാംഗം വീഴുക, നാം ദൈവത്തിന് മുൻപാകെ നമ്മെ തന്നെ സമർപ്പിക്കുക എന്ന അർത്ഥമാണ് നമുക്ക് ഈ ഒരു പദപ്രയോഗത്തിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. ഇവിടെ ഈ അന്ത്യകാല സമയത്ത് ആരെ ആരാധിക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസിഷനാണ്. ഞാൻ ആരെ ആരാധിക്കും? ദൈവത്തെ ആരാധിക്കുമോ അതോ സൃഷ്ടികളെ ആരാധിക്കുമോ എന്ന വിലയേറിയ ഒരു വെല്ലുവിളിയെ ഞാൻ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ശരിയായതിനെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലെ ദൈവത്തെ, സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുവാനുള്ള നമ്മുടെ ആ തെരഞ്ഞെടുപ്പിനെയാണ് ഈ ആഹ്വാനത്തിലൂടെ ദൈവം ഓർമ്മിപ്പിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വാസ്തവത്തിൽ നാം ഈ ഒരു ശുശ്രൂഷയിലൂടെ ചെയ്യുവാൻ തക്കവണ്ണം ഇടവരുന്നത്. എന്താണ് ആ രണ്ട് പ്രധാനപ്പെട്ട പ്രവൃത്തികൾ? വർഷിപ്പ് ഈസ് എൻ കൺഫെഷൻ ഓഫ് ഫെയ്ത്ത്. നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിലാണ് വാസ്തവത്തിൽ ആരാധന എന്നത്. നാം എന്ത് വിശ്വസിക്കുന്നു എന്ന് നമ്മുടെ ആരാധനയെ നാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. നാം ദൈവത്തിന്റെ കൽപ്പനകളിലും ദൈവത്തിന്റെ വചനത്തിലും ദൈവം പറയുന്ന പ്രകാരം സൃഷ്ടാവായ ദൈവത്തെയുമാണ് നാം ആരാധിക്കുന്നത് എങ്കിൽ നമ്മുടെ ആരാധനയിൽ നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ വ്യക്തമായി കാണുവാൻ തക്കവണ്ണം സാധിക്കും. നാം സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കണം എന്ന് നാലാമത്തെ കൽപ്പന നമ്മെ വ്യക്തമായി ഓർമ്മിപ്പിക്കുമ്പോൾ ആ നാലാമത്തെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ ഒരു ആരാധനാ സമ്പ്രദായത്തെ നാം മുറുകെ പിടിക്കുവാൻ തക്കവണ്ണം ഇടയായാൽ നാം നമ്മുടെ വിശ്വാസത്തിലൂടെ ഏറ്റുപറയുന്നത് നാം ആരാധിക്കുന്നത് സൃഷ്ടാവിനെ അല്ല, മറിച്ച് ഈ ലോകത്തിൽ ആരാധന വഞ്ചനയിലൂടെ ഏറ്റെടുക്കുന്ന സാത്താനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. സോ ഒന്നാമത്തെ കാര്യം വർഷിപ്പ് ആസ് കൺഫെഷൻ ഓഫ് ഫെയ്ത്ത്. നാം കഴിക്കുന്ന ആരാധന എന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ഏറ്റുപറച്ചിലാണ്. ആ ഏറ്റുപറച്ചിൽ നാം മനസ്സിലാക്കിയാൽ മാത്രം മതി, പരിശോധിച്ചാൽ മാത്രം മതി നമ്മുടെ ആരാധന ആരെയാണ്, നാം ദൈവത്തെയാണോ അതോ ഈ ലോകത്തിന്റെ അധിപനായ സാത്താനെയാണോ എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കും. ധാരാളം വാക്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിലും എല്ലാവർക്കും പൊതുവെ അറിയുന്ന കാര്യങ്ങളാണ്. വെളിപ്പാടിന്റെ പ്രവചനം 4-ാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ സ്വർഗത്തിലെ ദൂതന്മാർ യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നതിന് കാരണമായി പറയുന്നത്, അല്ലയോ ദൈവമേ, നീ സർവ്വതും, നീ ആരാധനയ്ക്ക് യോഗ്യനാണ്, നീ സർവ്വതും ഉണ്ടാക്കിയവനാണ്, ആയതിനാൽ നീ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ എന്ന് ദൂതന്മാർ സ്വയം ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആ ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിരിക്കുന്നു. അപ്രകാരം പൂർണ്ണമായ സമർപ്പണത്തോടെ ഏറ്റുപറച്ചിലോടുകൂടി വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ ആ ആരാധനയിൽ പ്രകടമായി കാണുന്നത് നമ്മെ ബോധ്യപ്പെടുന്ന വസ്തുത എന്താണ്? അവർ വാസ്തവമായും ആരെ ആരാധിക്കുന്നു എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് അവർ സൃഷ്ടാവായി ദൈവത്തെ ആരാധിക്കുന്നത്. രണ്ടാമതായി അനുസരണത്തിന്റെ ഏറ്റുപറച്ചിൽ. ആദ്യത്തേത് വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ, രണ്ടാമത്തേത് ആരാധന എന്നത് നമ്മുടെ അനുസരണത്തിന്റെ ഒരു ഏറ്റുപറച്ചിൽ കൂടിയാണ്. നാം ആരെ ആരാധിക്കുന്നു എന്നത് നമ്മുടെ അനുസരണത്തിന്റെ ഒരു ഏറ്റുപറച്ചിലായി മാറുകയാണ്. നാം ദൈവത്തെ അനുസരിക്കുവാൻ ദൈവം നമുക്ക് വേണ്ടി നൽകിയ നാലാമത്തെ പ്രമാണത്തിന് അനുസൃതമായി നാം സൃഷ്ടാവായി ദൈവത്തെ, എന്ന് വെച്ചാൽ ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനായി ദൈവത്തെ നമസ്കരിക്കുവാൻ തക്കവണ്ണം നാം പൂർണ്ണമായും നമ്മെ സമർപ്പിച്ചാൽ നമുക്കൊരിക്കലും യാതൊരു വിധത്തിലുള്ളതായ പ്രയാസത്തിലും അല്ലെങ്കിൽ കെണികളിലും പോയി വീഴുവാൻ ഇടവരികയില്ല. എന്നാൽ അതിന് വിരുദ്ധമായി നമ്മുടെ അനുസരണത്തിന്റെ ഏറ്റുപറച്ചിൽ ദൈവത്തിന്റെ വചനത്തിന് വിരുദ്ധമായിട്ടാണ് ഏറ്റുപറയുന്നത് എങ്കിൽ നാം വാസ്തവമായും സാത്താൻ വീണുപോയ കെരൂബിന്റെ കെണിയിലകപ്പെട്ട് നാം അവനോടാണ് വിശ്വസ്തത പുലർത്തുന്നത്. ഒരുപക്ഷെ നാം വ്യക്തിപരമായി ഞാൻ ദൈവത്തെ അല്ല, അല്ലെങ്കിൽ ഞാൻ സാത്താന്റെ അനുയായിയാണെന്ന് സമ്മതിക്കുകയില്ലായിരിക്കാം. പക്ഷേ ദൈവത്തിന്റെ വചന
വചനപ്രകാരമുള്ള ഒരു ആരാധനയ്ക്കായി ഞാൻ എന്നെ ഏറ്റുപറയാത്തതിനാൽ, ഞാൻ എന്നെ സമർപ്പിക്കാത്തതിനാൽ എൻ്റെ ആരാധന സാത്താൻ ഏറ്റെടുക്കുവാനും ഞാൻ സാത്താന് വിശ്വസ്തനായി നിലകൊള്ളുന്നുവെന്ന് പ്രഖ്യാപിക്കപ്പെടുവാനും തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ടാണ് വെളിപ്പാടിന്റെ പ്രവചനം 14 അധ്യായം 12 ദൈവത്തിന്റെ വചനം പറഞ്ഞത്, വിശുദ്ധന്മാർ ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരും യേശുവിന്റെ വിശ്വാസമുള്ളവരുമായിരിക്കും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നാം ഈ ലോകത്തിൽ ദൈവത്തെ ആരാധിക്കണം. എല്ലാവരും ദൈവം എന്ന് പറയുന്ന ആ സ്വർഗീയവാസിയായ യഹോവയായി ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം വിളിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ വാസ്തവമായി നാം ആരാധിക്കുന്നത് സൃഷ്ടാവിനെയാണോ എന്ന് ബോധ്യപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നത് ദൈവത്തിന്റെ വചനപ്രകാരമുള്ള ആരാധനയെ നാം മുറുകെ പിടിക്കുമ്പോൾ മാത്രമാണ് എന്ന് നമ്മെ ദൈവത്തിന്റെ തിരുവെഴുത്തുകൾ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ഇന്ന് ഈ ലോകത്ത് സാത്താൻ തന്റെ തന്ത്രങ്ങളാലും വഞ്ചനകളാലും ശബത്ത് എന്ന് പറയുന്ന വിശുദ്ധ സത്യത്തെ മായ്ച്ചു കളയാതെ ഇരുന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വിശുദ്ധ ദിവസമായ 7-ാം ദിവസ ആരാധന ഈ ലോകത്തിൽ എന്നേക്കും നിലനിൽക്കത്തക്കതായ രീതിയിൽ കാണപ്പെട്ടിരുന്നുവെങ്കിൽ ഈ ലോകത്തിൽ ഒരു വിഗ്രഹാരാധി പോലും ഉണ്ടാകുമായിരുന്നില്ല എന്ന് മിസ്സിസ് വൈറ്റ് ഗ്രേറ്റ് കോൺട്രവേഴ്സി എന്ന പുസ്തകത്തിൽ എഴുതുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ ശബത്ത് അനുസരിക്കുവാൻ തക്കവണ്ണം എല്ലാവരും തൽപരരായി ജീവിക്കുവാൻ ഇടയായിരുന്നുവെങ്കിൽ ഒരു വിഗ്രഹാരാധിയെയും നമുക്ക് ഈ ലോകത്തിൽ കാണുവാൻ തക്കവണ്ണം സാധിക്കുമായിരുന്നില്ല. അവരുടെ ചിന്തകളും അവരുടെ താല്പര്യങ്ങളും അപ്രകാരം എല്ലായ്പ്പോഴും സൃഷ്ടാവിനോട് കൂടെ ആയിത്തീരുവാനും, സൃഷ്ടാവിനെ ബഹുമാനിക്കുന്ന, സൃഷ്ടാവിനെ മാനിക്കുന്ന, സൃഷ്ടാവിന് സ്തോത്രവും ബഹുമാനവും കരേറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിപ്പാൻ തക്കവണ്ണം സാധിക്കുമായിരുന്നു. എന്നാൽ ആ 4-ാമത്തെ പ്രമാണത്തിൽ ചുറ്റിക വയ്ക്കുവാൻ സാത്താൻ ഇടയായതിലൂടെ മനുഷ്യരുടെ ആന്തരിക ചിന്തകളെ സ്വാധീനിക്കുവാൻ തക്കവണ്ണം അവന് സാധിക്കുകയും സൃഷ്ടാവിന് പകരം സൃഷ്ടികളെ ആരാധിച്ച് സ്വയം പതിച്ചു പോകുവാൻ തക്കവണ്ണം ഇന്നത്തെ മനുഷ്യർ ഇടവരികയും ചെയ്തു. ആയതിനാൽ ഈ ഒരു പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവുമായവരോട് ഈ ലോകത്തിൽ പരിശുദ്ധനായി ദൈവം തന്റെ ദൂതനിലൂടെ വിളിച്ചറിയിക്കുന്നത്, അല്ലയോ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ആകാശവും ഭൂമിയും സമുദ്രവും ഉണ്ടാക്കിയവനായ ദൈവത്തെ നമസ്കരിപ്പീൻ, നമസ്കരിപ്പീൻ, നമസ്കരിപ്പീൻ. നമസ്കരിക്കുവാൻ നിങ്ങൾ മടി കാണിച്ചാലോ, ന്യായവിധിയുടെ നാഴിക ഇതാ വന്നിരിക്കുന്നു. ന്യായവിധിയുടെ നാഴിക. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ ദൈവത്തിന് മുൻപാകെ എന്ത് ചെയ്യപ്പെടും? ന്യായം വിധിക്കപ്പെടും. ശരിയെ ദൈവം നിങ്ങളുടെ മുൻപാകെ ബോധ്യപ്പെടുത്തിയിട്ടും അതിനനുസൃതമായി ജീവിക്കുവാൻ തയ്യാറെടുപ്പ് നടത്താതെ വീണ്ടും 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 പാപത്തെയും തെറ്റിനെയും മുറുകെ പിടിച്ചാൽ ഞാൻ നിങ്ങളെ ന്യായം വിധിക്കും. ആയതിനാൽ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനായി ദൈവത്തെ ആരാധിപ്പീൻ എന്ന് ആ ദൈവത്തെ ആരാധിക്കുവാൻ മനസ്സ് വയ്ക്കാത്ത ഒരു ലോകത്തോട് അത്യുച്ചത്തിൽ ന്യായവിധിയുടെ ദൂത് പ്രസംഗിക്കുന്ന 1-ാമത്തെ ദൂതൻ വിളിച്ചു പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ടവരെ, ഇനിയും വൈകിയിട്ടില്ല, വേഗത്തിൽ നിങ്ങൾ മടങ്ങി വന്ന് ദൈവത്തെ, സൃഷ്ടാവായ ദൈവത്തെ 4-ാം കൽപ്പന പറയുന്ന പ്രകാരം വിശുദ്ധ ദിവസമായ 7-ാം ദിവസം ശബത്ത് ദിവസം നിങ്ങൾ ഈ ദൈവത്തെ ആരാധിപ്പീൻ എന്ന് നമ്മെ വിളിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിരിക്കുന്നു. കർത്താവായ ദൈവത്തിന്റെ സൃഷ്ടിപ്പിന്റെ സ്മാരകമാണ് ശബത്ത്. ഓരോ ശബത്തിലും നാം നമ്മെ ഉണ്ടാക്കിയവനായ ദൈവത്തെ ഓർക്കുവാൻ തക്കവണ്ണം നമുക്ക് ദൈവം അവസരം നൽകുകയാണ്. എന്നെ ഉണ്ടാക്കിയത് യഹോവയായ ദൈവമാണ്, കർത്താവായ യേശു ക്രിസ്തുവാണ് എന്ന് എനിക്ക് ബോധ്യപ്പെടത്തക്ക വിധത്തിൽ ഓരോ ശബത്തിലും ഞാൻ ആ ഒരു സൃഷ്ടിപ്പിന്റെ സ്മാരകമായ ശബത്തിനെ ഓർക്കുകയും എന്നെ ഉണ്ടാക്കിയവനായ ദൈവത്തോടൊപ്പം കൂട്ടായ്മ ആചരിക്കുകയും ചെയ്യുകയാണ്. ആയതിനാൽ ഈ ലോകത്തിൽ ആരാധനയ്ക്ക് യോഗ്യൻ, നമ്മൾ പാടാറുണ്ട്, ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ, ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനെ. ഈ ലോകത്തിൽ ആരാധനയ്ക്ക് യോഗ്യൻ ആഴിയും ഊഴിയും നിർമ്മിച്ച യഹോവയായ ദൈവം മാത്രമാണെന്ന് 1-ാമത്തെ ദൂതൻ വ്യക്തമായി ഈ ലോകത്തോട് വിളിച്ചു പറയുന്നു. അതും അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നു. ആരോട്? സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവുമായുള്ളവരോട് അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നു. കേൾക്കുന്നവർ, കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ, കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ, കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. യഹോവയായ ദൈവം, സൃഷ്ടാവായ ദൈവം മാത്രമാണ് നമ്മുടെ ആരാധനയ്ക്ക് യോഗ്യൻ. എന്നാൽ ആരാധനയ്ക്ക് യോഗ്യനല്ലാത്ത ശത്രുവായ സാത്താൻ നമ്മുടെ ആരാധനയെ ഉപായങ്ങളിലൂടെ,
നമ്മുടെ ആരാധനയെ വഞ്ചനകളിലൂടെ സ്വീകരിക്കുവാനും ഏറ്റെടുക്കുവാനും ഇടയായി തീർന്നിരിക്കുന്നു. ആയതിനാൽ അവന്റെ വഞ്ചനകളെ തിരിച്ചറിഞ്ഞ് സത്യദൈവത്തെ, സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുവാൻ ഒന്നാം ദൂതൻ ശക്തമായ ഒരു ആഹ്വാനം ഈ ലോകത്തുള്ള സർവ്വജനത്തിനും നൽകുകയാണ്. എന്തായിരിക്കും എന്റെയും നിങ്ങളുടെയും പ്രതികരണം? ആ ദൂതന്റെ ദൂത് ശക്തമായി നാം ഇന്ന് രാത്രിയിൽ കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി എങ്കിൽ നമ്മുടെ ആരാധന ഇന്നു മുതൽ എന്നേക്കും ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കും? നാം ദൈവത്തെ, സൃഷ്ടാവായി ദൈവത്തെ ആരാധിക്കുമോ? അതോ ഈ ലോകത്തിൽ നമ്മെ വഞ്ചിക്കുന്ന, നമ്മെ ചതിക്കുന്ന, നമ്മെ ഉപായത്താൽ തെറ്റിച്ചു കളയുന്ന സാത്താൻ എന്ന ഈ ലോകത്തിന്റെ പ്രഭുവിനെ ആരാധിക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് വിരുദ്ധമായി തീരുമാനങ്ങൾ കൈക്കൊണ്ട് നിലനിൽക്കുവാൻ തക്കവണ്ണം ഇടവരുമോ? ആയതിനാൽ ഈ ഒന്നാം ദൂതന്റെ ദൂത് നാം ആരെ ആരാധിക്കണം എന്ന വ്യക്തമായ ഒരു ബോധ്യം നമുക്ക് നൽകുകയാണ്. ആ ബോധ്യം ലഭിച്ചിട്ടും നാലാം പ്രമാണത്തിന് വിരുദ്ധമായി സ്വന്തം കാര്യാദികൾ നോക്കി വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്കി സ്വന്തം തൊഴിലുകളിലും പ്രവൃത്തികളിലും ഏർപ്പെട്ട് സൃഷ്ടാവായി ദൈവത്തെ നിന്ദിക്കുന്നവരോട് ദൈവം വിളിച്ചു പറയുന്നു, ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു, നിങ്ങളെ തൂക്കി നോക്കി നിങ്ങളെ കുറവുള്ളവർ എന്ന് ദൈവം കണക്കിലെടുക്കുവാൻ ഇതാ സമയം വന്നിരിക്കുന്നു. ഇനിയും വൈകിട്ടില്ല, മടങ്ങി വന്ന് ഇനിയെങ്കിലും നിങ്ങളെ ഉണ്ടാക്കിയവനായ ദൈവത്തെ നമസ്കരിപ്പാൻ തക്കവണ്ണം മനസ്സുവെപ്പീൻ. അപ്രകാരം ഒരു മനസ്സൊരുക്കമുള്ളവരായി, മനസ്സൊരുക്കത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ മടങ്ങി വന്ന് സൃഷ്ടാവായി ദൈവത്തെ മാത്രം ആരാധിപ്പാൻ പരിശുദ്ധനായി ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ആ ആഹ്വാനം ഏറ്റെടുത്ത് ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ സന്നിധി മുൻപാകെ സമർപ്പിക്കപ്പെടുവാൻ, മാനസാന്തരപ്പെടുവാൻ, തീരുമാനമെടുക്കുവാൻ യഹോവയായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.